ഇന്ന് ഒരു വെറൈറ്റി സാധനമാണ്, ഞാൻ ഇതുവരെ ചെയ്യാണ്ട് നിന്നൊരു സാധനമാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ ഹെയർ ജസ്റ്റ് ഒന്ന് കളർ ചെയ്യാൻ പോവാണ് ഗൈസ്. കളറോ അല്ലെങ്കിൽ റീബോണ്ട് എന്താ ചെയ്യാന്ന് അറിയില്ല. എനിക്ക് കുറച്ച് ഷെയ്ഡൊക്കെ വേണം, ഒരു ഗ്രേ കളറോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും ഒരു ടൈപ്പ് പോവാണ്. കണ്ടില്ലേ വായിൽ വരെ എത്താൻ നല്ല നീളം കണ്ടത്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ മതിയാവും. ബാക്കിൽ മുടിക്കൂര അപ്പൊ എന്റെ പ്രാന്തലൊക്കെ കാണൂലേ? എനിക്കൊരു ഐഡിയ പക്ഷെ ഫുള്ളായിട്ട് ആക്കുന്നില്ല, കറക്റ്റ് പറഞ്ഞെടുക്കട്ടെ. ഹെയർ കളർ നമ്മളിങ്ങോട്ട് ഇട്ട് ഇതാണ് നമ്മളുടെ ഫൈനൽ സംഭവം. സെറ്റ് അല്ലേ? സെറ്റ് ഇട്ട് നല്ല ഭംഗിണ്ട് കാണാൻ. ഒരു സ്പ്രേ അടിച്ചിന് അതങ്ങനെ നിക്കുന്നത്.